മാനേജ്മെൻറ്റ് പ്രോസസ്സ് എന്ന മൊഡ്യൂളിൽ നമ്മളിപ്പോൾ സ്റ്റാഫിംഗ് എന്ന ഫംഗ്ഷനാണ് പഠിച്ച് നിർത്തിയിരിക്കുന്നത്. ഓക്കെ, സോ പ്ലാനിംഗ് എന്ന ഫംഗ്ഷൻ കഴിഞ്ഞു, ഓർഗനൈസിങ് കഴിഞ്ഞു, ദെൻ സ്റ്റാഫിങ്ങും കഴിഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഈ സ്റ്റാഫിംഗ് എന്ന പ്രോസസ്സിന് ശേഷം നമ്മൾ എംപ്ലോയ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ റിക്രൂട്ട് ചെയ്തിരിക്കുന്ന സ്റ്റാഫിനെ കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ കൃത്യമായിട്ട് സൂപ്പർവൈസ് ചെയ്യുക എന്നൊരു ആക്ടിവിറ്റി ഉണ്ട്. കാരണം മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ് എന്നാണ്. മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചെടുക്കുക, അതാണല്ലോ മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്, സ്റ്റാഫിംഗ് നടത്തിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ജോലി എന്ന് പറയുമ്പോൾ എന്താണ്? ഈ എടുത്തു വെച്ചിരിക്കുന്ന സ്റ്റാഫിനെ കൊണ്ട് കൃത്യമായിട്ട് സൂപ്പർവൈസ് ചെയ്ത് അവരിൽ നിന്നും ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ്, അവരുടെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചെടുക്കുക. അപ്പോൾ ശരിക്കും മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ മീനിങ്, അതായത് ഈ ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ്, ഈ ഒരു പരിപാടി ശരിക്കും നടക്കുന്നത് ഈ ഡയറക്റ്റിംഗ് എന്നൊരു ഫംഗ്ഷനകത്താണ്. വെറുതെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഓർഗനൈസ് ചെയ്തു, അതിന് വേണ്ടുന്ന സ്റ്റാഫിനെയും റിക്രൂട്ട് ചെയ്തു. പക്ഷേ ഇവരെ കൊണ്ട് കൃത്യമായിട്ട് ജോലി ചെയ്യിപ്പിച്ചെടുക്കുന്നില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു. അപ്പോൾ ശരിക്കുമുള്ള മാനേജ്മെൻറ്റ് എന്ന ആക്ടിവിറ്റി, ദ റിയൽ ആക്ടിവിറ്റി നടക്കുന്നത് ഈ ഡയറക്റ്റിംഗ് എന്ന ഫംഗ്ഷനകത്താണ്. അപ്പോൾ ഡയറക്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ലടോ, മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചെടുക്കുക. അപ്പോൾ ഡയറക്റ്റിങ്ങിൻ്റെ മീനിങ് തന്നെ ഇൻസ്ട്രക്റ്റിംഗ്, ഗൈഡിങ്, ഇൻസ്പയറിംഗ് ആൻഡ് സൂപ്പർവൈസിങ് ദ പീപ്പിൾ ഇൻ ആൻ ഓർഗനൈസേഷൻ ടു അച്ചീവ് ഇറ്റ്സ് ഒബ്ജക്റ്റീവ്. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് അവരുടെ ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യാൻ ആ ബിസിനസ്സിനകത്തുള്ള എംപ്ലോയീസിനെ ഇൻസ്ട്രക്ഷൻ കൊടുക്കുക, അവരെ ഗൈഡ് ചെയ്യുക, അവരെ ഇൻസ്പയർ ചെയ്യുക, അവരെ കൃത്യമായിട്ട് സൂപ്പർവൈസ് ചെയ്യുക. സിമ്പിളായിട്ട് പറഞ്ഞാൽ അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. അപ്പോൾ ആ ഒരു ആക്ടിവിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റിംഗ് എന്ന് വിളിക്കുന്നത്. അതാ ഞാൻ പറയുന്നത്, മാനേജ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് സ്റ്റാഫിങ്ങിന് ശേഷം ഈ പറഞ്ഞ ജോലി ചെയ്യിച്ചെടുക്കണം. ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ്. അപ്പോൾ അത് നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഡയറക്റ്റിംഗ് എന്ന് പറയുന്ന ഫംഗ്ഷനകത്താണ്. അതുകൊണ്ടാണ് മാനേജ്മെൻറ്റ് പ്രോസസ്സിൻ്റെ ഹേർട്ടാണ്, ഹൃദയമാണ് ഡയറക്റ്റിംഗ് എന്ന് പറയും. ഇത് വേണമെങ്കിൽ ഒന്ന് ഓർത്ത് വെച്ചോ, വല്ല ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ ചോദിക്കാം. മാനേജ്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ്, ഇത്രയാണല്ലോ വരുന്നത്. ഇതിൽ മാനേജ്മെൻറ്റ് പ്രോസസ്സിൻ്റെ ഹേർട്ട് എന്ന് പറയുന്നത് ഡയറക്റ്റിംഗ് ഫംഗ്ഷനാണ്. കാര്യം അവിടെയാണ് ശരിക്കുള്ള ആക്ടിവിറ്റി നടക്കുന്നത്. ജോലി ചെയ്യിപ്പിക്കുന്നു, ഗെറ്റിംഗ് തിങ്സ്. ഓക്കെ, സോ നമ്മളെ സംബന്ധിച്ച് ഡയറക്റ്റിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ പറയാം, പീപ്പിൾ, അതായത് പീപ്പിൾ എന്ന് ഉദ്ദേശിക്കുന്ന എംപ്ലോയീസ് ആണ്. ഒരു ബിസിനസ്സിലെ എംപ്ലോയീസിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. അപ്പോൾ നമ്മൾ അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യണം? അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം, അവരെ ഗൈഡ് ചെയ്യണം, അവരെ ഇൻസ്പയർ ചെയ്യണം, അവരെ സൂപ്പർവൈസ് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ബിസിനസ്സിൻ്റെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഡയറക്റ്റിംഗ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു മേൽനോട്ടം, എംപ്ലോയീസിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. ആ ഒരു പരിപാടിക്കാണ് നമ്മൾ ഡയറക്റ്റിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ എലമെൻറ്റ്സ് ഓഫ് ഡയറക്ഷൻ, അതായത് ഈ ഡയറക്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയീസിനെ ഭീഷണിപ്പെടുത്തണമെന്നോ അവരെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ച് ജോലി ചെയ്യിപ്പിക്കുക അങ്ങനെയൊന്നുമല്ല. മെയിനായിട്ട് 4 കാര്യങ്ങൾ വേണമെങ്കിൽ 4 മാർക്ക് ക്വസ്റ്റ്യനായിട്ടൊക്കെ വരാം. 4 കാര്യങ്ങൾ ചേരുന്നതിനെയാണ് നമ്മൾ ഡയറക്റ്റിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ നിങ്ങളിപ്പോൾ മനസ്സിൽ കാണുന്നത്, ഇവിടെ കുറച്ച് എംപ്ലോയീസ് ഇങ്ങനെ കാണും, അവരെ പേടിപ്പിക്കാനായിട്ടൊരു മാനേജർ മര്യാദയ്ക്ക് ജോലി ചെയ്തിരിക്കണം. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഓട്ടോക്രസി, അടിമത്ത ജന്മി, ആ ഒരു വ്യവസ്ഥയല്ല എന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡയറക്ഷൻ ഉദ്ദേശിക്കുന്നത് ജോലി ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരെ കയറി ഭരിക്കുക എന്നല്ല. അതായത് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച്, അതല്ല ഡയറക്ഷൻ. ഡയറക്റ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി പറയാൻ പോകുന്ന 4 എലമെൻറ്റ്സ് അല്ലെങ്കിൽ 4 കാര്യങ്ങൾ വരണം. അതിലൊന്നാമത്തത് സൂപ്പർവിഷൻ, ഒരു മേൽനോട്ടം വേണം. സുപ്പീരിയേഴ്സിനെ സംബന്ധിച്ച് അത് കൃത്യമായിട്ട് ഗൈഡൻസും സബോർഡിനേറ്റ്സിനും കൺട്രോൾ ചെയ്യണം. നമ്മൾ പറഞ്ഞ മേൽനോട്ടം എന്ന് പറയും. കൃത്യമായിട്ടാണോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് നമ്മുടെ ഇൻസ്ട്രക്ഷനും പ്ലാനും അനുസരിച്ചാണോ. അപ്പോൾ സൂപ്പർവിഷൻ അഷ്യൂർസ് ദാറ്റ് ദ വർക്ക് ഈസ് ബീങ് ഡൺ അക്കോർഡൻസ് വിത്ത് ദ പ്ലാൻ ആൻഡ് ഇൻസ്ട്രക്ഷൻ. മേലധികാരികൾ പറഞ്ഞിരിക്കുന്ന പ്ലാനും അവരുടെ ഇൻസ്ട്രക്ഷനും അനുസരിച്ച് തന്നെയാണോ കൃത്യമായിട്ട് എംപ്ലോയീസ് ജോലി ചെയ്യുന്നത്. അതിനെയാണ് ഈ സൂപ്പർവിഷൻ എന്ന് പറയുന്നത്. ഒരു മേൽനോട്ടം ഉണ്ടായിരിക്കണം. അത് മാത്രം പോരാ, രണ്ടാമതായിട്ട് മോട്ടിവേഷൻ ഉണ്ടായിരിക്കണം. ഈ ജോലി ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, വാണിംഗ് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തലല്ല, അവർക്ക് ആവശ്യമായ മോട്ടിവേഷൻ കൊടുക്കണം. അതായത് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്താൽ റിവാർഡ് കൊടുക്കാം, അവർക്ക് അപ്രീസിയേഷൻ കൊടുക്കാം, അത്തരത്തിലുള്ള മോട്ടിവേഷൻസ് കൊടുത്തിരിക്കണം. അതും ഡയറക്ഷൻ്റെ ഭാഗമാണ്. ദെൻ ലീഡർഷിപ്പ്, നമ്മൾ അതായത് ഈ മാനേജറെ സംബന്ധിച്ച് ഒരു ഗുഡ് ലീഡറായിട്ട് വേണം പ്രവർത്തിക്കാൻ. അയാളുടെ താഴെയുള്ള 4-5 സബോർഡിനേറ്റ്സിന് ഒരു ഭീഷണിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു ബോസിൻ്റെ ഫീലിംഗ് അല്ല വേണ്ടത്. അതായത് നമ്മുടെ ഭയങ്കര ബോസാണ്, മേലധികാരിയാണെന്നല്ല, നമ്മളെ ലീഡ് ചെയ്യുന്നയാളാണ്, നമുക്ക് ആവശ്യമുള്ള സഹായങ്ങളെല്ലാം ചെയ്തു തരുന്നയാളാണ്
ലീഡറും ബോസും രണ്ടാണ്. ബോസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു നെഗറ്റീവ് സെൻസാണ്, നമ്മളെ ഭരിക്കുന്നയാളാണ്. ലീഡർ എന്ന് പറഞ്ഞാൽ നമ്മളെ ലീഡ് ചെയ്യുന്ന ആളാണ്. നമുക്ക് കൃത്യമായിട്ട് ഗൈഡൻസ് തന്ന്, നമുക്ക് ട്രെയിനിങ് തന്ന്, നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്ത് ഒരു എന്താ പറയുക, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനായിട്ടൊരാൾ. ആ ഒരു ലീഡർഷിപ്പ് ആയിരിക്കണം നമ്മളിവിടെ എടുക്കേണ്ടത്. ഓക്കെ. നാലാമതായിട്ട് കമ്മ്യൂണിക്കേഷൻ. മാനേജർ ടു സബോർഡിനേറ്റ് ആണെങ്കിലും സബോർഡിനേറ്റ് ടു മാനേജർ ആണെങ്കിലും എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നടക്കണം. പലപ്പോഴും ബിസിനസ്സിനകത്താണെങ്കിലും ജീവിതത്തിനകത്താണെങ്കിലും എവിടെ ആണെങ്കിലും പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതായത് സമയത്ത് കാര്യങ്ങൾ പറയത്തില്ല. തിരിച്ച് അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും, മാനേജർ ടു സബോർഡിനേറ്റ് ആണെങ്കിലും സബോർഡിനേറ്റ് ടു മാനേജർ ആണെങ്കിലും കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടന്നിരിക്കണം. എ മാനേജർ ടെൽസ് ഹിസ് സബോർഡിനേറ്റ്, അതായത് മേലധികാരി പറയേണ്ട വാട്ട് ടു ഡു, ഹൗ ടു ഡു, വെൻ ടു ഡു, ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ സബോർഡിനേറ്റ്സും അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടത് മാനേജറിലോട്ട് എത്തിച്ചിരിക്കണം. അപ്പോൾ മാനേജറും സബോർഡിനേറ്റും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉറപ്പ് വരുത്തിയിരിക്കണം. ഈ 4 കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഡയറക്റ്റിംഗ് എന്നൊരു സാധനം ഉറപ്പ് വരുത്തുന്നത്. അല്ലാതെ ഒരിക്കലും ഭീഷണിപ്പെടുത്തലോ അല്ലെങ്കിൽ എന്താ പറയുക വഴക്ക് പറച്ചിലോ അല്ല ഡയറക്റ്റിംഗ്. അവിടെ സൂപ്പർവിഷൻ ഉണ്ട്, മോട്ടിവേഷൻ ഉണ്ടായിരിക്കണം, ലീഡർഷിപ്പാണ് വേണ്ടത്. ഒരു ഗുഡ് ലീഡർ, സബോർഡിനേറ്റ്സിനെ കൃത്യമായിട്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു ലീഡർ, അത് കൃത്യമായിട്ട് എന്താ പറയുക ഒരു ഇൻഫ്ലുവൻസ് ചെയ്യണം. ഒരു ലീഡർ ഒരിക്കലും എന്താ പറയുക ഒരു മേലധികാരിയെ പോലെയോ അല്ലെങ്കിൽ ഒരു ജന്മി വ്യവസ്ഥയിൽ മുതലാളി തൊഴിലാളി ആ ഒരു ആസ്പെക്റ്റ് അല്ല. ഒരു ലീഡർ എപ്പോഴും നമുക്ക് സഹായം ചെയ്യുന്ന ആളായിരിക്കണം. ദെൻ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ മസ്റ്റായിട്ടുണ്ടാവണം. മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കും, സുപ്പീരിയർ ടു സബോർഡിനേറ്റും സബോർഡിനേറ്റ് ടു സുപ്പീരിയറും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കണം. ഈ 4 കാര്യങ്ങളെയാണ് നമ്മൾ മെയിനായിട്ട് ഡയറക്റ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. നെക്സ്റ്റ്, സ്റ്റെപ്സ് ഇൻ ദ പ്രോസസ് ഓഫ് ഡയറക്ഷൻ. ഈ ഡയറക്ഷൻ എന്ന പ്രോസസ്സ് മെയിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതിൻ്റെ സ്റ്റെപ്പ് എന്തൊക്കെയാണ് പെട്ടെന്ന് പഠിയാവുന്നേ ഉള്ളൂ. ഫസ്റ്റ് വൺ, ഇഷ്യൂയിങ് ഓർഡേഴ്സ് ആൻഡ് ഇൻസ്ട്രക്ഷൻ. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് സബോർഡിനേറ്റ്സിനോട് സുപ്പീരിയേഴ്സ് കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. കണ്ടിന്യൂസ് ഗൈഡൻസ് ആൻഡ് സൂപ്പർവിഷൻ ഉണ്ടായിരിക്കണം. അവരതൊക്കെ കൃത്യമായിട്ടാണോ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് നോക്കിയിരിക്കണം. ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നും നമ്മുടെ ബിസിനസ്സിൻ്റെ പ്രോപ്പർ ഡിസിപ്ലിൻ, വർക്കെല്ലാം നല്ല സ്മൂത്തായിട്ടും എഫിഷ്യൻ്റായിട്ടും ചെയ്യുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയിരിക്കണം. ദെൻ റിവാർഡിങ് വെൽ പെർഫോമേഴ്സ്. ഇതാ ഞാൻ പറയുന്നത്, നല്ലതുപോലെ ജോലി ചെയ്യുന്നവരെ കൃത്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യണം, പ്രോപ്പർ റിവാർഡ് കൊടുക്കണം. പല കമ്പനികളിലും പെർഫോമർ ഓഫ് ദ മന്ത് ഒക്കെ ഉണ്ട്. പെർഫോമർ ഓഫ് ദ മന്ത്, അതായത് ആ മാസത്തെ ഏറ്റവും നല്ല പെർഫോമർ. അപ്പോൾ എല്ലാ മാസവും അവാർഡ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും, ഇയർലി ഒക്കെ കൊടുക്കും പെർഫോമർ ഓഫ് ദ ഇയർ. അപ്പോൾ കൃത്യമായിട്ട് അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണം, അത് ഡയറക്ഷൻ്റെ ഭാഗമാണ്. ദെൻ ഇൻസ്പയറിങ്. സബോർഡിനേറ്റ്സിനെ ഒരിക്കലും പേടിപ്പിച്ചാവരുത്, കൃത്യമായിട്ട് അവരെ ഇൻസ്പയർ ചെയ്യണം. നമുക്കത് അച്ചീവ് ചെയ്തെടുക്കണം, നമ്മുടെ ടീമിനകത്തൊരു നാണക്കേട് ഉണ്ടാക്കരുത്. ഒരു മാനേജറും 5 സബോർഡിനേറ്റും ഉണ്ടെങ്കിൽ അവരൊരു കുടുംബം പോലെയൊക്കെ പ്രവർത്തിക്കുന്ന കണക്കാണ്. അപ്പോൾ ആ രീതിയിൽ അവരെ ഇൻസ്പയർ ചെയ്യണം. ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ ഡയറക്റ്റിങ്ങിൻ്റെ സ്റ്റെപ്പുകൾ. ഇങ്ങനെ പല കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഡയറക്റ്റിങ്ങിൻ്റെ യഥാർത്ഥ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യുന്നത്. ഓക്കെ. ദെൻ പ്രിൻസിപ്പിൾസ് ഓഫ് ഡയറക്ഷൻ. ഞാൻ പറഞ്ഞല്ലോ, പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഡയറക്ഷൻ എന്ന് പറയുന്ന ഫംഗ്ഷനിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ്. ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഒരു ബിസിനസ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് വൺ, മാക്സിമം ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ. ഈ ഡയറക്റ്റ് ചെയ്ത് ആൾക്കാരെ പേടിപ്പിച്ച് ഉള്ള പണിയും കൂടി ഇല്ലാതാക്കി വെച്ച് കളയരുത്. ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് ജോലിയിൽ കംഫർട്ടബിളായിട്ട് ജോലി ചെയ്യാൻ പറ്റണം. അതായത് ഒരു സമാധാനം കിട്ടണം, സമാധാനവും സ്വസ്ഥതയൊക്കെ കൊടുക്കണം. ചില മാനേജർമാരുടെ കുഴപ്പം, അവരാവശ്യമില്ലാതെ ചുമ്മായിട്ട് പേടിപ്പിക്കും, ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് കാണിക്കാൻ. ഉള്ളതും കൂടി ഇല്ലാതാവത്തതേ ഉള്ളൂ. മര്യാദയ്ക്ക് ജോലി എന്ന പോലെ തെറ്റിപ്പോവും. അപ്പോൾ നമ്മൾ നോക്കേണ്ടുന്നത് ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ മാക്സിമൈസ് ചെയ്യുന്ന കണക്കായിരിക്കണം ഡയറക്ഷൻ്റെ എന്ത് കാര്യവും. വെറുതെ അവരായിട്ട് പേടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ. ഇപ്പോൾ ചില ടീച്ചേഴ്സിനെ സംബന്ധിച്ചാണെങ്കിലും പണ്ട് സ്കൂൾ ലെവലിലൊക്കെയാണ് കൂടുതലും, ആവശ്യത്തിൽ കൂടുതലങ്ങ് പേടിപ്പിച്ചാൽ ഈ പഠിച്ചുകൊണ്ട് പോയ കാര്യം പോലും മറന്നു പോകും. അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ ടീച്ചറെ സംബന്ധിച്ച് വെറുതെ ആ കുട്ടിയെ പേടിപ്പിക്കലല്ല ഉദ്ദേശം. ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ, അവൻ എന്തൊക്കെ അറിയാം അത് കൃത്യമായിട്ട് പറയിപ്പിച്ചെടുക്കലാണ്. വെറുതെ ആവശ്യത്തിൽ കൂടുതൽ അങ്ങ് സ്ട്രിക്റ്റ് ആയാലും ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ ഡയറക്റ്റിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ മാക്സിമൈസ് ചെയ്യുന്നവരൊക്കെ ആയിരിക്കണം. ഹാർമണി ഓഫ് ഒബ്ജക്റ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ബിസിനസ്സിൻ്റെ പ്രിൻസിപ്പൽ ഒബ്ജക്റ്റീവ്, ബിസിനസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് മിക്കവാറും എന്തെങ്കിലും കാണും, പ്രോഫിറ്റ് തന്നെ ആയിരിക്കും. നമ്മുടെ ഈ ഡയറക്റ്റിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റിംഗ് എന്ന് പറയുന്നത് ഈ ഒബ്ജക്റ്റീവിനെ എല്ലാം ഒരുമിപ്പിക്കുന്ന പോലെ ആയിരിക്കണം. അതായത് ഞാൻ ഫിനാൻസ് മാനേജറാണ്, മറ്റൊരാൾ സെയിൽസ് മാനേജറാണ്,
മറ്റൊരാൾ പ്രൊഡക്ഷൻ മാനേജറാണ്. ഇവരെല്ലാവരും തന്നെയും അവരുടെ താഴെയുള്ള എംപ്ലോയീസിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് ഓവറോൾ ഈ ബിസിനസ്സിൻ്റെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാനായിരിക്കണം. അപ്പോൾ ഓർഗനൈസേഷണൽ ഗോള് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പേഴ്സണൽ ആയിട്ടുള്ള, അതായത് ഫിനാൻസ് മാനേജറുടെ ഗോളല്ല, സെയിൽസ് മാനേജറുടെ ഗോളല്ല, പ്രൊഡക്ഷൻ മാനേജറുടെ ഗോളല്ല അവിടെ അച്ചീവ് ചെയ്യാൻ നോക്കുന്നത്. ആസ് എ ഫിനാൻസ് മാനേജർ ഞാൻ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ ഓർഗനൈസേഷൻ ആസ് എ ഹോൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അപ്പോൾ അതാണ് ഈ ഹാർമണി ഓഫ് ഒബ്ജക്റ്റീവ്. അപ്പോൾ നമ്മൾ ഒരാളെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എംപ്ലോയീസിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുമ്പോൾ ഓർഗനൈസേഷണൽ ഗോൾ ആയിരിക്കണം അച്ചീവ് ചെയ്തെടുക്കേണ്ടത്. ദെൻ ഡയറക്ഷൻ ടെക്നിക്ക്, മാനേജേഴ്സ് യൂസ് ചെയ്യുന്ന ഡയറക്ഷൻ ടെക്നിക്ക് അപ്രോപ്രിയേറ്റ് ആയിരിക്കണം, എഫിഷ്യൻ്റ് ആയിരിക്കണം. യൂണിറ്റി ഓഫ് കമാൻഡ്, ഇത് കുറേ ആയി പറയുന്നു. യൂണിറ്റി ഓഫ് കമാൻഡ് എന്താണെന്ന് അറിയായിരിക്കും. ഒരു സബോർഡിനേറ്റ് ഒരു മാനേജറുടെ കയ്യിൽ നിന്ന് മാത്രമേ ഇൻസ്ട്രക്ഷൻ സ്വീകരിക്കാവൂ. ആ കാര്യം നമ്മൾ ഉറപ്പ് വരുത്തിയിരിക്കണം. കഴിവതും ഡയറക്റ്റ് സൂപ്പർവിഷൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് വരുത്തുക. അതായത് എംപ്ലോയീസുമായിട്ട് ഒരു നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കഴിവതും ഉറപ്പ് വരുത്താൻ നോക്കുക. പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കണം. ഇൻഫോർമൽ ഓർഗനൈസേഷൻ, അതായത് ഒഫീഷ്യൽ അല്ലാതെ കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഡയറക്ഷനെ സഹായിക്കും. ദെൻ അപ്രോപ്രിയേറ്റ് ലീഡർഷിപ്പ് സ്റ്റൈലായിരിക്കണം. അതായത് ലീഡർഷിപ്പ് സ്റ്റൈൽ പലതുണ്ടോ. ശരിക്കും നമുക്കിതൊരു മൊഡ്യൂളാണ്. നമുക്ക് വേണമെങ്കിൽ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന ലീഡറും ആവാം, നല്ലപോലെ മോട്ടിവേറ്റ് ചെയ്യുന്ന ലീഡറും ആവാം. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തട്ടെ, ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഈ പേടിപ്പിക്കാനേ പാടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇപ്പോൾ ടീച്ചേഴ്സ് ഒരിക്കലും സ്ട്രിക്റ്റ് ആവാതെ നിന്നാൽ ചിലപ്പം സ്റ്റുഡൻസ് പ്രശ്നം ഉണ്ടാക്കും. ആവശ്യമുള്ള കണക്ക് അപ്രോപ്രിയേറ്റ് ലീഡർഷിപ്പ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയണം, ചൂടാവേണ്ടടുത്ത് ചൂടാവണം. യൂണിവേഴ്സലി അക്സെപ്റ്റബിൾ ലീഡർഷിപ്പ് ഒന്നുമില്ല, ഇങ്ങനെ ലീഡ് ചെയ്യാവൂന്നൊന്നുമില്ല. ഇപ്പോൾ ചില ടീച്ചേഴ്സ് തന്നെ വളരെ പാവമായിട്ടായിരിക്കും ആ 50 മിനിറ്റ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു കുഴപ്പവും കാണത്തില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ സഹി കെട്ടുവാണെങ്കിൽ ചിലപ്പോൾ ദേഷ്യപ്പെടും. അവിടെയും ദേഷ്യപ്പെടാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ ലീഡർഷിപ്പ് എങ്ങനെ വേണമെന്നുള്ളത് അത് കൃത്യമായിട്ട് അപ്രോപ്രിയേറ്റ് ആയിരിക്കണം. ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടണം, ചിരിക്കേണ്ടടുത്ത് ചിരിക്കണം, ആ രീതിയിൽ. ഓക്കെ. മോട്ടിവേഷണൽ ടെക്നിക്കും കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. പേയ്മെൻറ്റ് കൊടുക്കേണ്ടത് പേയ്മെൻറ്റ് കൊടുക്കാം. ദെൻ ഇപ്പോൾ നമുക്ക് പെർഫോമർ ഓഫ് ദ മന്തൊക്കെ കൊടുക്കണം, അത് കൊടുക്കുക. ആ രീതിയിൽ മോട്ടിവേഷണൽ ടെക്നിക്ക് കറക്റ്റ് ആയിരിക്കണം. ദെൻ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഫോളോ അപ്പ്, അത് കൃത്യമായിട്ട് എംപ്ലോയീസിൻ്റെ ഫോളോ അപ്പ് എടുത്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളാണ് ഈ ഡയറക്റ്റിങ്ങിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രിൻസിപ്പിൾസ്. ഓക്കെ. ദെൻ ഫീച്ചേഴ്സ്, ഡയറക്റ്റിൻ്റെ ഫീച്ചേഴ്സ്. ഒന്ന്, പെർവാസീവ് ആക്ടിവിറ്റി. പെർവാസീവ് എന്ന് പറഞ്ഞാൽ ഓൾ ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ്, ടോപ്പ് ലെവൽ, മിഡിൽ ലെവൽ, ലോവർ ലെവൽ, ഈ 3 ലെവലിനകത്തും ഈ ഡയറക്റ്റിംഗ് ബാധകമാണ്. ദെൻ കണ്ടിന്യൂസ് പ്രോസസ്സാണ്. കാര്യം ഇന്നിപ്പോൾ ഒരാളെ ഡയറക്റ്റ് ചെയ്ത് നാളെ അയാളെ അങ്ങ് വിട്ടുകളയരുത്. ഈ ഡയറക്റ്റിംഗ് എല്ലാ ദിവസവും എംപ്ലോയീസിന് മേലൊരു പിടി ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഓക്കെ. ഇതൊക്കെ നിങ്ങൾ ക്ലാസ് ആലോചിച്ചാൽ മതി. ടീച്ചറാണ് മാനേജർ, നിങ്ങളൊരു 50 പേരാണ് എംപ്ലോയീസ്. ഇന്ന് ടീച്ചർ വന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങളെല്ലാവരും മിണ്ടാതിരിക്കാനൊക്കെ അപ്പുറം മര്യാദയ്ക്ക് പഠിപ്പിച്ചു എന്ന് കരുതി നാളെ നിങ്ങൾ മിണ്ടാതിരിക്കണമെന്നില്ല. നാളെയും വന്നിട്ട് അതൊക്കെ തന്നെ പറഞ്ഞ് അനുസരണയോടുകൂടി കുറച്ച് സ്ട്രിക്റ്റ് ആവേണ്ടി വരും. ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ദിവസം നല്ലതുപോലെ ക്ലാസ്സിൽ എല്ലാവരും മിണ്ടാതിരുന്നു, ഓക്കെ ആയിട്ട് പോയി. അടുത്ത ദിവസവും ടീച്ചർ വന്ന് കൃത്യമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് മിണ്ടാതിരിക്കണം എന്ന് പറയുമ്പോഴേ പലപ്പോഴും മിണ്ടാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ആക്ടിവിറ്റിയാണ്. ദെൻ ടോപ്പ് ലെവലിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ടോപ്പ് ലെവലിൽ നിന്ന് താഴോട്ടല്ലേ ഡയറക്ഷൻ വരുന്നത്. അതായത് മുകളിലുള്ള മാനേജർമാരാണ് താഴെയുള്ളവരോട് ജോലി ചെയ്യിപ്പിക്കാൻ പറയുന്നത്. ദെൻ ഇതൊരു ലിങ്കിങ് ആക്ടിവിറ്റിയാണ്. എന്ത് ലിങ്കിങ് എന്ന് പറഞ്ഞാൽ പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്ങിനും ഡയറക്റ്റിങ്ങിന് ശേഷമാണ് ഇനി കൺട്രോളിങ് വരുന്നത്. അപ്പം ഈ ആദ്യത്തെ 3 ആക്ടിവിറ്റിക്കും ലാസ്റ്റായ കൺട്രോളിങ്ങിനും ഇടയ്ക്കുള്ളൊരു ലിങ്കിങ് ആക്ടിവിറ്റി ആയിട്ടാണ്. കാര്യം ഇവിടെയാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ പ്ലാൻ ചെയ്തു, ഓർഗനൈസ് ചെയ്തു, സ്റ്റാഫിനെ അപ്പോയിൻറ്റ് ചെയ്തു, ഇനി ജോലി ചെയ്യിപ്പിക്കണം. എന്നിട്ടേ ആ ജോലിയെല്ലാം കൃത്യമായിട്ടാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ദാറ്റ് ഈസ് കൺട്രോളിങ്. അപ്പോൾ കൺട്രോളിങ് എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു ലിങ്കാണ്. പിന്നെ ഇതൊരു ക്രിയേറ്റീവ് ആക്ടിവിറ്റി. ക്രിയേറ്റീവ് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഓരോ മാനേജർമാർക്കും ഓരോ രീതിയിലായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അതായത് ഡയറക്റ്റിങ്ങിന് ഒരു ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് റൂളൊന്നുമില്ല. ഓരോ മാനേജർമാരും അവരുടെ രീതി അനുസരിച്ച്, അവരുടെ സോഷ്യൽ ഫാക്ടേഴ്സും സൈക്കോളജിക്കൽ ഫാക്ടേഴ്സും അനുസരിച്ചായിരിക്കും താഴെയുള്ളവരെ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അവരുടെ ക്രിയേറ്റിവിറ്റിക്ക് വിട്ടേക്കുക. ഇമ്പോർട്ടൻസ്, കൃത്യമായിട്ട് ആളുകളെ ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ ഡയറക്ഷൻ എന്നൊരു ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇനിഷ്യേറ്റ്സ് ആക്ഷൻ. കൃത്യമായിട്ട് അവിടെ ജോലി നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണം. അല്ലാതെ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്ന എല്ലാ എംപ്ലോയീസും ബിസിനസ്സിനകത്ത് വന്ന് സ്വമേധയാ അങ്ങ് ജോലി ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല. നമ്മൾ അവരെ കൃത്യമായിട്ട് സൂപ്പർവൈസ് ചെയ്യണം. എങ്കിൽ മാത്രമേ അവിടെ ആക്ഷൻ അഥവാ ജോലി നടക്കൂ. ഇൻറ്റഗ്രേറ്റ്സ് എംപ്ലോയീസ് എഫേർട്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഒരു മാനേജറുടെ കീഴിൽ 5 എംപ്ലോയീസ് ഉണ്ടെങ്കിൽ ആ 5 എംപ്ലോയീസിൻ്റെയും എഫേർട്ട്, അവരുടെ കഴിവിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുക. ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യുക. അങ്ങനെ
എംപ്ലോയീസിൻ്റെ എഫേർട്ടിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നത് ഈ സൂപ്പർവൈസേഴ്സ് കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ദെൻ മോട്ടിവേഷൻ, ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഓരോ എംപ്ലോയിയെ സംബന്ധിച്ചും മാസാമാസം കിട്ടുന്ന സാലറിക്ക് പുറമെ അഡീഷണൽ മോട്ടിവേഷൻ കിട്ടണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ ഉണ്ടാവണം. ദെൻ പ്രൊവൈഡ് സ്റ്റെബിലിറ്റി ആൻഡ് ബാലൻസ് ഇൻ ഓർഗനൈസേഷൻ, ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. എഫക്റ്റീവ് ലീഡർഷിപ്പും കറക്റ്റ് കമ്മ്യൂണിക്കേഷനും കറക്റ്റ് മോട്ടിവേഷനും ഒക്കെ ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഓർഗനൈസേഷൻ നടന്നുകൊണ്ടിരിക്കും. ദെൻ ഫെസിലിറ്റേറ്റ്സ് ചേഞ്ച്, എന്തെങ്കിലും തരത്തിൽ ഓർഗനൈസേഷനിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് എംപ്ലോയിയുടെ സൈഡിൽ നിന്നായാലും മാനേജർ സൈഡിൽ നിന്നാണെങ്കിലും പ്രോപ്പർ ഡയറക്ഷൻ, അതായത് എംപ്ലോയീസിനെ പ്രോപ്പറായിട്ട് ഡയറക്റ്റ് ചെയ്ത് അവരുടെ കാര്യങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ എന്ത് ചേഞ്ചാണ് ഇനി വരുത്തേണ്ടതെന്ന് മനസ്സിലാവും. അല്ലാതെ എംപ്ലോയീസിനെ നോക്കാതെ, ഇപ്പോൾ ഒരു ടീച്ചർ ക്ലാസ്സിലോട്ട് വരുന്നു, ഓക്കെ, നിങ്ങൾ 50 പേരുണ്ട്, കൃത്യമായിട്ട് നിങ്ങൾ ഈ 50 സ്റ്റുഡൻസിനെയും കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ടീച്ചറാണെന്നുണ്ടെങ്കിൽ ആ ടീച്ചറിന് മനസ്സിലാവും ഈ ക്ലാസ് റൂമിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്. അത് കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ 50 പേരും 50 വഴിക്ക് പോകും. അപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതാണ് ഈ ഫെസിലിറ്റേറ്റ്സ് ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമ്മുടെ ഡയറക്റ്റിംഗ് എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ. അപ്പോൾ പ്ലാനിങ് കഴിഞ്ഞു, ഓർഗനൈസിങ് കഴിഞ്ഞു, സ്റ്റാഫിങ് കഴിഞ്ഞു, ഇപ്പോൾ ഡയറക്റ്റിങ്ങും കഴിഞ്ഞു. ഇനി കൺട്രോളിങ്ങും കൂടെ പഠിപ്പിച്ച് കഴിയുമ്പോൾ ഈ രണ്ടാമത്തെ മൊഡ്യൂൾ തീരും.